Hello friends, welcome to Life Bites. ബാംഗ്ലൂർ വ്ലോഗിൻ്റെ സെക്കൻഡ് എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വ്ലോഗിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ ബർത്ത്ഡേ സെലിബ്രേഷൻ. ആദ്യമാണ് കേക്കൊക്കെ മുറിച്ച് അണ്ണൻ്റെയും എൻ്റെയും ബർത്ത്ഡേ പൂർണ്ണമാക്കിയത്. പലരും ചോദിച്ചു ഇത് റിസോർട്ടാണോന്ന്. ഇത് റിസോർട്ടല്ല, അണ്ണൻ്റെ വീട് തന്നെയാണ്. വേറൊരു ആംഗിളിൽ നിങ്ങളെ ഒന്ന് കാണിച്ച് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് യാത്ര വീണ്ടും തുടങ്ങി. കഴിഞ്ഞ വ്ലോഗിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം പ്രിപ്പയർ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നതെന്ന്. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, ഇനി ലഞ്ച് കഴിക്കണം. അതിൻ്റെ ഇടയിലൊരു ചായ കൂടി അത്യാവശ്യമാണല്ലോ. ഡിസ്റ്റൻസ് ഇത്രയും കൂടുതലായതുകൊണ്ട് നമ്മൾ ടയേർഡാവുമല്ലോ. അപ്പം റെസ്റ്റോറൻറ്റിലൊന്നും കയറണ്ടെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ ടയേർഡായത് കാരണം ഞങ്ങൾ ഇറങ്ങേണ്ടി വന്നു. ഞങ്ങൾ ബാംഗ്ലൂരിൽ അണ്ണൻ്റെ വീട്ടിലാണ് രണ്ട് ദിവസം തങ്ങുന്നത്. അപ്പോൾ അണ്ണൻ പറഞ്ഞിരിക്കുന്ന 10 മണിക്കൂറിനകം നമ്മൾ എത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല 10 മണിക്കൂറിനകം എത്തുമെന്ന്. ഫാമിലിയുടെ കൂടെ നമ്മൾ യാത്ര ചെയ്താൽ തീർച്ചയായിട്ടും ലേറ്റ് ആവുമല്ലോ, ഉദ്ദേശിക്കുന്ന സമയത്ത് എത്തൂല. യാത്രയുടെ ഇടയിൽ മഴയും പെയ്തു തുടങ്ങി. മഴ പെയ്തു കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ട് റെസ്റ്റോറൻറ്റിലൊക്കെ പോകുകയെന്ന് പറഞ്ഞാൽ വളരെ മടിയുള്ള കാര്യമാണ് അല്ലേ? നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്? സ്ഥലപ്പേരൊക്കെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്തായാലും ബാംഗ്ലൂരിലേക്കുള്ള ഈ യാത്ര ഫസ്റ്റ് ടൈമാണ്. കിലോമീറ്റേഴ്സ് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. പിന്നെ അണ്ണനുണ്ട് ഗൈഡൻസ് തരാനായിട്ട്. അണ്ണനോട് ചോദിച്ചിട്ട് വഴിയൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. നമ്മൾ ഈ പോകുന്ന പാലം, ഈ പാലം കഴിഞ്ഞ് അടുത്തൊരു പാലം വരും, അപ്പോഴാണ് നമുക്ക് കൺഫ്യൂഷൻ അറൈസ് ചെയ്യുന്നത്. അത് തെറ്റിക്കഴിഞ്ഞാൽ 20 കിലോമീറ്റർ എക്സ്ട്രാ പോകേണ്ടി വരുമെന്ന് പറഞ്ഞിരുന്നു. സ്ഥലം എന്തായാലും എത്താറായി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അണ്ണൻ്റെ വീട്ടിലേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അണ്ണൻ്റെ വീട്ടിലേക്ക് എത്തി കഴിഞ്ഞ് ഇറങ്ങുന്ന ക്ലിപ്പിംഗ്സ് ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ഞങ്ങൾ വളരെ ടയേർഡായിരുന്നു, അത് കാരണം ഞാൻ ആഡ് ചെയ്തിട്ടില്ല. എന്തായാലും വീട് തീർച്ചയായിട്ടും കാണിച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇതാണ് ഞാൻ പറഞ്ഞ വീട്. 3 BHK ആണ്, വളരെ സ്പേഷ്യസ് ആണ്, നല്ലൊരു വീടാണ്. ഞാൻ അകത്തേക്ക് കാണിക്കാം. ഇവിടുന്നാണ് എൻട്രി. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണാം വാതിൽ നല്ല സെക്യൂർഡാണ്. ദാ ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്. ആദി വീഡിയോ എടുക്കുകയെന്ന് അറിഞ്ഞപ്പോൾ കുറച്ചൊന്ന് ചമ്മലായിപ്പോയി, അതാണ് ഇങ്ങനെ നോക്കുന്നത്. അണ്ണൻ്റെ വൈഫ് നല്ല ക്രിയേറ്റീവാണ്. അപ്പം ഇവിടെ ഷോക്കേസിൽ കുറച്ച് പോട്ട്സ് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കിക്കേ, നല്ല രസമില്ലേ? ഇനി ബാക്കിയുള്ള മുറികളും നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. ദ ഫസ്റ്റ് ബെഡ്റൂം, നമ്മൾ കയറുമ്പോഴേ ഒരു സൈഡിൽ ഒരു ബെഡ്റൂം ഉണ്ട്, അതാണ് ഈ ഒരു മുറി. നിൽക്കേ, അതെ ഡിസൈഡ് ചെയ്യാനൊക്കെ വരട്ടെ, അവിടെ നിൽക്കേ. അടുത്തതായി കിച്ചൺ, അടുത്ത മാസ്റ്റർ ബെഡ്റൂം. വാവ്, നല്ല സ്പേഷ്യസ് ആണ്. വീടിൻ്റെ പുറത്തേക്ക് വരുമ്പോൾ ഒരു റോഡുണ്ട്. ആ റോഡ് ബാക്കിലേക്ക് പോകുമ്പം വളരെ ഭംഗിയുള്ള ഒരു ലേക്ക് കാണാൻ പറ്റും. ആ ലേക്ക് കാണാനായിട്ട് ഞാനും ഏട്ടനും ആദ്യം കൂടെ പോവുകയാണ്. ഈ സ്ഥലം ആദിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നടക്കാൻ നിറയെ സ്ഥലമുണ്ട്, ലേക്കും കണ്ട് ഇങ്ങനെ നമുക്ക് രാവിലെയും വൈകിട്ടും മോർണിംഗ് വാക്കോ ഈവനിങ് വാക്കോ നടക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ഇത്രയും നേരം വെയിലത്ത് നടന്നതിന് ശേഷം
ഈ വലിയൊരു മരത്തിൻ്റെ കീഴിൽ വന്നപ്പോൾ നല്ല തണലും നല്ല കാറ്റും വീശിയപ്പോൾ നല്ല സുഖം തോന്നി. ഇവിടെ കുറേ നേരം ഇങ്ങനെ വെറുതെ ഇരിക്കാൻ തോന്നി. നല്ല രസമുള്ള ഒരു കാഴ്ചയാണ് ഇവിടുന്ന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ ഇവിടെ നിന്ന് എടുത്തിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. താങ്ക് യു ഫോർ വാച്ചിങ്. സീ യു ഇൻ ദ നെക്സ്റ്റ് വീഡിയോ വിത്ത് ദ നെക്സ്റ്റ് എപ്പിസോഡ്. ബൈ ബൈ.